വെൽക്കം ടു മൈ ചാനൽ. ഇത് മൊത്തം കൃഷിയാ. വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. എന്നെ കാണിക്കത് അങ്ങോട്ട് ഹലോ ഗായ്സ്, ഇത് എന്റെ മൈ ഗ്രാൻഡ് ഫാദർ കൃഷികളാ. പറ. ഇതും കൃഷികൾ. ഇത് മൊത്തം പശുവിന് കൊടുക്കുന്ന പുല്ലാന്നോടി ഇത് നെല്ലാന്ന് പറയടി. ഇത് മൊത്തം ചോറ് നെല്ല്. ചോറ് വെക്കുന്ന അരിയുടെ നെല്ല്. ഇത് മൊത്തം പശുവിന് കൊടുക്കുന്ന പുല്ല്. അത് നോക്ക്. നെല്ലിന്റെ ലീഫ് ഉണങ്ങുമ്പോ പശുവിന് കൊടുക്കുന്ന കച്ചയാവെന്ന് പറ. നെല്ലിന്റെ ലീഫ് ഉണങ്ങുമ്പോ പശുവിന് കച്ച കൊടുക്കുന്നതാണ്. ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇത് മൊത്തം പുല്ലാ. അപ്പം അവിടെ നോക്കിയോ, ഇവിടെ ഞങ്ങൾ നേരത്തെ പോയിട്ട് അവിടെ നോക്കി, അവിടെ അരി നിൽക്കുന്ന നെല്ലുണ്ട്. ഇവിടെ നോക്കിയ മൊത്തം പുല്ല്. അവിടെ ഗ്രീൻ കളർ പുല്ല്, ഇവിടെ എല്ലാ കളർ പുല്ലും ഉണ്ട്. അവിടെ ഒരു ബഫല ഉണ്ട്, ഇവിടെ ഒരു കൊക്കുണ്ട്, അവിടെ ഒരു റോഡുണ്ട്, അവിടെ ഒരു വിജയപൂവിനുണ്ട്. വിജയപൂ എല്ലാം പുല്ലും കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കും. അന്നെ വേറൊന്നുമില്ല. ബൈ ബൈ.
ഈ കച്ചി മാത്രം ഇത് കൊടുത്തെടുക്കണ്ട. പോയാ പോരെ.